എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാച്ചുറൽ പാർക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാതി ഭാഗം നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പം ഇനിയൊക്കെ നമ്മൾ ട്രക്കിംഗ് വീഡിയോയാണ്. അടുത്തത് കാട്ടിക്കൂടെയുള്ള ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ത്യയിലെ ഫോറസ്റ്റുമായിട്ട് ഇത് കമ്പയർ ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിംഗപ്പൂർ പോലെയുള്ളൊരു ചെറിയൊരു കൺട്രിയിൽ ഇത്രയും ഒരു കാട് മെയിൻറ്റെയിൻസ് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കിളികൾ കണ്ടോ? ഇതെന്തിനാ അറിയോ? ഇപ്പം ആൾക്കാർക്ക് ഈ നിരപ്പ് സ്ഥലങ്ങളിലൂടെ മാത്രം നടന്നിട്ട് ഇതാകാതിരിക്കാൻ വേണ്ടി, അതായത് കയറ്റമെല്ലാം കയറി മസിൽ ഇതാണല്ലോ, അതിനു വേണ്ടി ആക്കിയിരിക്കുന്നു. ആർക്കറിയാം, നമുക്ക് നോക്കാം. അയ്യോ, അതെ അതെ, ഇതിനുള്ളിൽ നോക്കി തുള്ളി കുരങ്ങൻ പന്നിയൊക്കെ ഉണ്ട് കേട്ടോ അതിനുള്ളില്. ഇതിന്റെ അവിടെ ബോർഡ് ഞാൻ കണ്ടില്ലല്ലോ. നോക്കണേ ചക്ക തല വീഴാതെ. ഇത് നോക്കണേ, സിംഗപ്പൂരാണ്. പ്ലാവ്, ചക്ക. പക്ഷെ ഇതൊന്നും പറിക്കാൻ പറ്റിയല്ല, അതാണ് പ്രശ്നം. താഴെ വീണ് പോയാലും ആർക്കും എടുക്കാൻ പറ്റില്ല. കല്ലൊക്കെ അവിടെ ഉള്ളതാടി, ഇട്ടതൊന്നുമല്ല. ഇവിടെ എല്ലാം പൊട്ടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ നേരത്തെ ഇവിടെ ഉള്ളതെല്ലാം കല്ലും ഇറക്കി കൂട്ടി വെച്ചാൽ തോന്നുന്നു. എന്താല്ലേ, ശരിക്കും വയനാടൊക്കെ പോകുന്നുണ്ടല്ലേ. ഈ ഇവരൊക്കെ ഈ ഒറ്റയ്ക്ക് നടക്കുന്നില്ല, ഇത് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ? ഇതിവിടെ എന്തൊക്കെയോ അണ്ണാൻ ആഞ്ഞിലി, ആഞ്ഞിലിയുണ്ട്, കടപ്ലാവുണ്ട്, പ്ലാവുണ്ട്. ഇതില്ലേ പ്ലാവ് നിൽക്കുന്നുണ്ടോ? യെസ്, ഇപ്പൊ തട്ടി വേണ്ടി വേണേ നോക്കുമ്പോ. അവിടെ അവിടെ കണ്ടോ കാണിച്ചിരിക്കുന്നത്? എന്തോ കമ്പടി നേരെ വിടാതിരിക്കാം. അതെ അതെ അതെ. കോഴിയാ, കോഴി. അണ്ണ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഇതിൻ്റെ അത് കയറ്റി വിട്ടേക്കുന്ന നാടൻ കോഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓ, എന്താണെങ്കിലും സൂപ്പറാണ്. ഇതിപ്പം ക്യാമറയ്ക്കകത്ത് എത്ര കിട്ടുന്നുണ്ട്, വീഡിയോയ്ക്കകത്ത് എത്ര വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നല്ല സൂപ്പർ അടിപൊളി സ്ഥലം അല്ലേ. കാരണം ഇതിനുള്ളിൽ ഇരുട്ടായത് കാരണം
ചിലപ്പോൾ വലിയൊരു ക്ലിയർ ഒന്നും കിട്ടത്തില്ല വീഡിയോയ്ക്ക്, പക്ഷേ അടിപൊളിയാണ്. മേളിൽ പോയിട്ട് വരാം. ഇത് നോക്കി, അപ്പുറത്ത് നോക്കിയില്ലേ നിൽക്കുന്നത്, അതെന്ത് എന്നാ സാധനം അത് നോക്കി, എന്തോ കായ്ക്കൾ ഇതിലെവിടെ ഉണ്ടല്ലോ. ഇതുണ്ട് ഇവിടെ ഉണ്ടല്ലോ, എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഉണ്ടോ ഇവിടെ കിടക്കുന്നത്, എത്ര വൃത്തിക്ക് ഒരു ഇല പോലും ഉണ്ടോ. ഇത്രയും വലിയ കാടാണേ ഈ നടക്കുന്ന. ഇവിടെ എനിക്ക് എത്ര വൃത്തിയാന്ന്, ഇവിടെ ഡേഞ്ചറാണെന്ന് പോലും. ഓ ഇവിടുന്ന് താഴെ വീഴാൻ നോക്കണമെന്ന്. ഇതുണ്ട് ഒരു കായ, എന്നാന്ന് അറിയത്തില്ല. ഇതിൽ ഒത്തിരി ഉണ്ട് ഇങ്ങനത്തെ മരങ്ങൾ ഇവിടെ കൂടുതൽ. ആ നടക്കണം. ഇതിലെ ഈ മാസ്ക് വെച്ചോണ്ട് നടക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. കൊടും കാടിനുള്ളിൽ കൂടി, കൊടും കാടാണെങ്കിലും എന്താണെങ്കിലും ഓ ഇതിപ്പോ ഉണ്ടല്ലോ ആ കോറിയുടെ മുകളിലെത്തി നമ്മള്. അപ്പൊ നമ്മൾ ആ ക്വാറിയുടെ മുകളിലെത്തി. റെസ്റ്റ് എടുക്കുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ ക്വാറി കാണാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല വീഡിയോയ്ക്കകത്ത്. ആ ഏതായാലും നമുക്ക് പോയി നോക്കാം. ഇതിൻ്റെ താഴെയാണ് വലിയ കുഴിയാണ്, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് വീഴാതെ സൂക്ഷിക്കണം. കാരണം ആൾക്കാർ ഇതിന് വെളിയിലിറങ്ങാൻ പാടില്ല. ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഈ കെട്ടിയതിന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറ്റകരോ. ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ ഭയങ്കര കുഴിയാണ്, അത് കാരണം ആരും ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ലെന്ന് ഇവർ പ്രത്യേകം വിലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം അല്ലേ.
ഈ സിംഗപ്പൂർ ഇങ്ങനെയൊന്ന് ടൗണിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കാണാൻ ഭയങ്കര വിഷമമാണ്. ഇങ്ങനെയൊക്കെ ഇടസ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ പെട്രോൾ പമ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ പുറകുഭാഗത്ത് അപ്പുറത്തെ സൈഡ് കാറൊക്കെ വാഷ് ചെയ്യുന്ന സ്ഥലങ്ങൾ. അതുപോലെ തന്നെ ഇതുണ്ട് കാറിൻ്റെ ബാക്കിയുള്ള ഇതാ സർവീസ് സെൻ്ററൊക്കെ, കാറിൻ്റെ സർവീസ് സെൻ്റർ. ഇവിടെ എല്ലാ സൈസ് ആക്സറീസും ടയേഴ്സും എല്ലാം ഇങ്ങനെ. ഇതൊന്നും ടൗണിൽ കാണാനില്ല കേട്ടോ. ടൗണിൽ ഇങ്ങനത്തെ പരിപാടിയേ ഇല്ല. ഇതിങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഉള്ളു. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീടുകൾ എല്ലാം ഉണ്ട്. ഒരു ഫ്ലാറ്റായിട്ടല്ല, അല്ലാതെ ഉള്ള വീടുകളും കാര്യങ്ങളൊക്കെ. ഈ ഫ്ലാറ്റിലുള്ള ആൾക്കാർക്ക്, അതായത് ഇവിടെ സിംഗപ്പൂർ ഇങ്ങനെയുള്ള ഫ്ലാറ്റുകൾ ഉള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ വേണ്ടി, വ്യായാമം ചെയ്യാൻ വേണ്ടി എല്ലാ ഫ്ലാറ്റുകളുടെയും അടിഭാഗത്ത്, അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം, അതുപോലെ ആൾക്കാർക്ക് വ്യായാമം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജിമ്മിലെ പോലെ തന്നെ ഉപയോഗിക്കാൻ അതേ സെറ്റപ്പ് തന്നെയാണ്. പക്ഷേ ഇത് എന്നാ പറയണ്ടേ, വെയിറ്റ് നമ്മൾ മറ്റേ ഈ കൂട്ടി ഇടുന്ന ടൈപ്പല്ല, ഇതേ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണിതിൽ. കണ്ടോ, സൈക്കിൾ ഇതും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടോ, സൈക്ലിങ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഇതിനു വേണ്ടി ഗവൺമെൻറ് ചെയ്തു കൊടുത്തിരിക്കുന്നു. കുറേ നിയമവശങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ഇത് എന്നാ പറയണ്ടത്, ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഓഫാക്കേണ്ടതെന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഈ എല്ലാ മിക്ക ഫ്ലാറ്റുകളുടെയും അടിഭാഗത്ത് ഇതേപോലെയുള്ള ഓരോ സംഭവങ്ങളുണ്ട്. ഇതുപോലെ തന്നെ ഈ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതുണ്ട്, അപ്പ് ഡൗൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കണ്ടോ. ഇത് ഒരു ജിമ്മിൽ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവരിവിടെ കൊടുക്കും. ഇതിന് നമുക്ക് കാശ് മുടക്കും കാര്യങ്ങളൊന്നുമില്ല. ആർക്കും വന്ന് ചെയ്യാനുള്ള ഒരു ഇത് ഇവിടെ ഉണ്ട്.